ഞാനിതുവരെ ലൈഫിൽ അടിയുണ്ടാക്കാനോ അല്ലെങ്കിൽ റിയൽ ലൈഫിൽ ഇടി പരിപാടികളിലോ അങ്ങനെ ഒന്നും അന്നൊക്കെ നമ്മുടെ വീട്ടിൽ നിന്ന് പറഞ്ഞാൽ റൊമാൻറ്റിക് സിനിമകൾ ചെയ്യണം അങ്ങനത്തെ പരിപാടികളൊക്കെയാണ് മനസ്സിൽ ഉണ്ടായിരുന്നത്. ക്യൂട്ട് സിനിമകൾ ചെയ്യണമെന്നൊക്കെ. പൂവല്ല വരുമ്പോൾ അങ്ങനെ അടി ഇടി പരിപാടികളൊന്നുമില്ല. ക്യൂ സ്റ്റുഡിയോ അഭിമുഖത്തിൽ ഇന്നുള്ളത് ആന്റണി വർഗീസ് പെപ്പെ. നമസ്കാരം. നമസ്കാരം ബ്രോ. 2022 സ്റ്റാർട്ടിങ് ജനുവരിയിലാണ് സൂപ്പർ ശരണ്യ വരുന്നത്. ഒരു വർഷത്തിന് ശേഷം 2023 ഇപ്പോൾ പൂവൻ വരുന്നു. സെയിം ടീം തന്നെയാണ്. ഗിരീഷേടി ഇതിൽ പ്രൊഡ്യൂസറാവുന്നു. അതിൽ അഭിനയിച്ച വരുൺധാര റൈറ്ററാവുന്നു. അജിത് മേനോൻ എന്നുള്ള ക്യാരക്ടർ ചെയ്ത പുള്ളി ഇതിൽ ഡയറക്ടറാവുന്നു. വിനീത് വാസുദേവൻ ഇതിൽ ഡയറക്ടറാവുന്നു. എനിക്ക് തോന്നുന്നു സൂപ്പർ ശരണ്യ ഒരു ലൈറ്റ് ഹാർട്ടഡ് ലൈറ്റ് മൊമെൻറ്റ്സ് ഉള്ള സിനിമയാണ്. പക്ഷെ അതിൽ സുമേഷ് ഏട്ടൻ വരുന്ന ഒരു ക്യാമിയോ റോളിൽ മാത്രമാണ് ഒരു അടിപൊട്ടുന്ന സീനുള്ളത്. ഈ പൂവനിൽ വരുമ്പോൾ അതെങ്ങനെയാണ്? പൂവല്ല വരുമ്പോൾ അങ്ങനെ അടി ഇടി പരിപാടികളൊന്നുമില്ല. ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഇന്നസെൻ്റ് ആയിട്ടുള്ള ഒരു പാവം പയ്യനാണ്. ഹരി എന്നാണ് ക്യാരക്ടറിൻ്റെ പേര്. കുറച്ച് ഉറക്ക പ്രശ്നങ്ങളൊക്കെ ഉള്ള ഒരു പയ്യൻ. ആ ഒരു ഇതിനകത്തേക്ക് ഒരു കോഴി കൂടി വരുന്നുണ്ട്. കോഴിയുടെ ഒരു സ്റ്റോറി ഉണ്ട്. അതും കൂടിയൊക്കെ വന്നിട്ട് ഫാമിലി പരിപാടികൾ കൂടുതൽ നമുക്കധികം ഓപ്പണായിട്ട് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് പറയാത്തത്. അടിയുള്ള സീൻ എന്തായാലും ഉണ്ടായാലും അടിയുള്ള സീനൊന്നുമില്ല. ഷൗട്ട് ചെയ്യുന്ന സീനൊക്കെ ഉണ്ട്. അടി അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 5 വർഷം മുമ്പാണ് ഗിരീഷേടി സംവിധാനം ചെയ്ത മുക്കുത്തി എന്നുള്ള ഷോർട്ട് ഫിലിം ഭയങ്കര വൈറലായിട്ട് യൂട്യൂബിൽ ഭയങ്കര ട്രെൻഡിങ് ലിസ്റ്റിലൊക്കെ വരുന്നത്. ഗിരീഷേടി എടുത്താലും ഇപ്പോൾ വിശുദ്ധ ആംബ്രോസ് ഷോർട്ട് ഫിലിം വരുന്നു. അപ്പോൾ വിനീത് വാസുദേവൻ്റെ വേലി എന്ന ഷോർട്ട് ഫിലിം വരുന്നു. അപ്പോൾ പാരലായിട്ട് ഇപ്പുറത്ത് നോക്കുകയാണെങ്കിൽ ആന്റണി വർഗീസിൻ്റെ ഒരു മഹാരാജാസ് ചുറ്റിപ്പറ്റിയ ഒരു ഗ്യാങ്, അവിടുന്ന് ബലിയാട് പോലുള്ള ഷോർട്ട് ഫിലിം വരുന്നു. അപ്പോൾ ഈ രണ്ട് ടീമും ഉണ്ട്. ഇവിടുന്ന് എങ്ങനെയാണ് ഈ ഒരു ടീമിലേക്ക് നിങ്ങളുടെ സൗഹൃദം തുടങ്ങിയത്? അത് എവിടെ വെച്ചായിരിക്കും? അതിന് മെയിൻ കാരണക്കാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിനീത് വിശ്വമാണ്. ഭീമൻ അങ്കമാലി ഡയറീസിൽ എൻ്റെ കൂടെ ഉണ്ടായതാണ്. പിന്നെ അജഗജാന്തരത്തിൻ്റെ വൺ ഓഫ് ദ റൈറ്ററാണ്. അപ്പോൾ ഒരു ദിവസം അങ്കമാലി ഡയറീസ് ഷൂട്ട് നടക്കുന്നതിൻ്റെ പേരാണ്. ഇവരൊക്കെ ഗിരീഷ്, വിനീത് വാസുദേവൻ, പിന്നെ എനിക്ക് ബിലഹരി, പിന്നെ വേറെ ആരൊക്കെ ഉണ്ടായിരുന്നു. ഇവരെല്ലാവരും കൂടി അവിടെ ലൊക്കേഷനിലേക്ക് വന്നു. അപ്പോൾ ഇവരാണ് പരിചയം. ഓൾറെഡി ഇവരെ പറ്റി ഞാൻ കേട്ടിട്ടുള്ളതാണ്. വിനീത് പറഞ്ഞ് നേരിട്ട് കണ്ടല്ലോ. അങ്ങനെയാണ് ആദ്യമായിട്ട് ഇവരാദ്യമായിട്ട് കാണുന്നത്. പിന്നെ അന്ന് തുടങ്ങി നമ്മൾ ജസ്റ്റ് പല ഒക്കേഷനിലും കണ്ടിട്ടുണ്ട്. അങ്ങനെ പയ്യെ ഫ്രണ്ട്ഷിപ്പ് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ പല കമ്പനികളിലും കണ്ടു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ എൻ്റെ അടുത്ത് വിനീത് പറഞ്ഞത്, തണ്ണീർമത്തൻ ദിനങ്ങളിൽ എൻ്റെ അടുത്തൊരു ഗസ്റ്റ് റോള് ചെയ്യാൻ പറഞ്ഞ് വിളിച്ചു. പക്ഷേ എനിക്കന്ന് പോകാൻ പറ്റിയില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ സൂപ്പർ ശരണ്യയിൽ വിളിച്ചു. അങ്ങനെ അത് പോയി. അതിക്കൊക്കെ മുമ്പ് എനിക്ക് തോന്നുന്നു ആനപ്പറമ്പല വേൾഡ് ഷൂട്ട് നടക്കുന്ന സമയത്താണ് ഈ വരുൺധാരയും വിനീതും കൂടി കഥ പറയാൻ വന്നത്. വിനീത് വിശ്വം വഴി കോണ്ടാക്ട് ചെയ്തു. അങ്ങനെ കഥ കേട്ടു, ഇഷ്ടമായി. പിന്നെ കുറച്ചാൾ ഡിസ്കസ് ചെയ്തു. പിന്നെ യുവമാരത് ഫുള്ള് മാറ്റിയൊക്കെ എഴുതി. അങ്ങനെ ഇപ്പം ഷെബിൻ ചേട്ടനിലേക്ക് വന്നു. പിന്നെ ഷെബിൻ ചേട്ടനും ഗിരീഷും കൂടി അത് പ്രൊഡ്യൂസ് ചെയ്തു. അങ്ങനെയാണ് ഇവരായിട്ടുള്ള ആ കമ്പനി ഉണ്ടായത്. തണ്ണീർമത്തൻ്റെ ക്യാമിയോ എന്ന് പറയുമ്പോഴും ആ വിനീത് വാസുദേവൻ ചെയ്ത ആ ഒരു ക്യാമിയോ അപ്പിയറൻസ് ആണ്. അല്ല, അതിനകത്ത് മറ്റൊരു ബസ് ഓടിക്കുന്ന ഒരാളായിട്ടുള്ളവരല്ലേ കിച്ചു ചെയ്തത്, അതായിരുന്നു എന്നെ വിളിച്ചത്. ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ഇന്റർവ്യൂ ക്യൂ സ്റ്റുഡിയോയിൽ സ്ട്രീം ചെയ്ത് ഒരു നൻപകൽ നേരത്തെ മയക്കത്തിന്റെ ഒരു പ്രീ ഇന്റർവ്യൂ എന്നൊക്കെ പറയുന്ന തരത്തിൽ. അപ്പോൾ അതിലെ ആക്ടേഴ്സിന് ബ്രീഫ് എങ്ങനെയാണ് കൊടുക്കുന്നത് പറയുമ്പോൾ അദ്ദേഹം പറഞ്ഞത് ആക്ടേഴ്സിന് ഒരുപാട് കൂടുതൽ ബ്രീഫ് കൊടുക്കാതിരിക്കാനാണ് ശ്രമിക്കുന്നത്. അങ്കമാലി ഡയറീസ് വരുമ്പോൾ 86 പുതുമുഖങ്ങളാണ് വരുന്നത്. അതിലൊരു ഒരു പ്രൊഫഷണൽ ആക്ടറിനെ അഴിച്ചുവിടുന്ന ഒരു അവസ്ഥയിൽ അതിൽ ട്രീറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. ഒരു ഉറപ്പായൊരു കൺട്രോൾ അതിൽ ഉണ്ടാവും. അങ്കമാലിയിൽ എങ്ങനെയായിരുന്നു ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ബ്രീഫ്? ലിജോ ചേട്ടൻ എപ്പോഴും നമ്മുടെ അടുത്ത് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഇപ്പം ഞാനും ബ്രോയായിട്ട് സംസാരിക്കുന്നുള്ളൂ. ഭയങ്കര ഫ്രീ ആയിട്ടാണ് സംസാരിക്കണേ. നമ്മൾ ഇപ്പോൾ വീട്ടിലെ അമ്മയുടെ അടുത്ത് സംസാരിക്കുമ്പോൾ വളരെ ഫ്രീ ആയിട്ട് വളരെ നാച്ചുറൽ ആയിരിക്കും. അതുപോലെ നമ്മൾ സംസാരിക്കാനാണ് പറയുന്നത്. ഫ്രണ്ട്സിൻ്റെ അടുത്ത് നമ്മൾ സാധാരണ സംസാരിക്കുമ്പോൾ അതുപോലെയാണ് നമ്മൾ സംസാരിക്കേണ്ടതെന്നാണ് ലിജോ ചേട്ടൻ. അതുപോലെയാണ് നമ്മൾ പെർഫോം ചെയ്യേണ്ടതെന്നാണ് ലിജോ ചേട്ടൻ എൻ്റെ അടുത്ത്, അതായത് ഞങ്ങളുടെ അടുത്തൊക്കെ പറഞ്ഞു തന്നിട്ടുള്ളത്. അല്ലാണ്ട് എക്സ്ട്രാ ഒന്നും നമ്മൾ കൈന്നിടുകയോ അങ്ങനത്തെ ഒന്നും വേണ്ട. സാധാരണ നിങ്ങൾ സംസാരിക്കുന്ന കാര്യം സംസാരിക്കുക. അപ്പോൾ അതിനൊരു നാച്ചുറാലിറ്റി ഉണ്ടാവും. അതാണ് വേണ്ടത്. റിയലായിട്ട് എങ്ങനെ നമ്മൾ കാര്യങ്ങൾ സംസാരിക്കും. നമുക്കൊക്കെ അങ്ങനെയാണ് പറഞ്ഞു തന്നേണത്. ലിജോ ചേട്ടൻ അങ്ങനെ അഭിനയിച്ചൊന്നും കാണിച്ചു തരുന്നില്ല. ലിജോ ചേട്ടൻ വന്നിട്ട് പറയും നീ അതേപോലെ സാധാരണ അങ്ങനെ വന്നു കഴിഞ്ഞാൽ എങ്ങനെ പറയൂടാ, അതേപോലെ പറഞ്ഞാൽ മതി, വേറെ പ്രത്യേകിച്ചൊന്നും വേണ്ട. അപ്പം അത് കഴിഞ്ഞിട്ട് മാറി ജെല്ലിക്കെട്ടിൽ വരുമ്പോൾ വേറൊരു സ്ഫിയറിലുള്ളൊരു സിനിമയാണല്ലോ.
തീരെ അങ്കമാലി കമ്പയർ ചെയ്യുമ്പോൾ വളരെ വ്യത്യസ്തമായിട്ടുള്ള സിനിമ. അതിൽ അങ്ങനെ ഒരു വ്യത്യാസം ഉണ്ടായിരുന്നു ആക്ടേഴ്സ് ബ്രീഫിൽ? പുള്ളി അങ്ങനെ തന്നെ സെയിം, പുള്ളി അങ്ങനെ തന്നെ കാര്യങ്ങൾ പറഞ്ഞുതരുള്ളൂ. അല്ലാണ്ട് വന്നിട്ട് അഭിനയിച്ച് കാണിക്കുകയോ അല്ലെങ്കിൽ കൂടുതൽ എക്സ്പ്ലനേഷൻ തരുകയോ അങ്ങനെയൊന്നുമില്ല. അങ്കമാലി ഡയറീസിൽ പിന്നെ ചെമ്പൻചേട്ടൻ കഥ നരേറ്റ് ചെയ്യും. ആ നരേറ്റ് ചെയ്യുന്ന രീതിയിൽ തന്നെ ചെയ്താൽ തന്നെ കറക്റ്റാണ്. അങ്ങനെ പുള്ളിയാണ് റൈറ്റർ. പുള്ളി ആ നരേറ്റ് ചെയ്യുമ്പോൾ ഭയങ്കര രസമാണ്, അടിപൊളിയായിട്ടാണ്. ഓരോരുത്തരുടെയും വോയിസ് മോഡുലേഷൻ പുള്ളി, അതിനൊക്കെ ഒരു വോയിസ് മോഡുലേഷൻ ഉണ്ട് പുള്ളി. അതൊക്കെ പിടിച്ചിട്ടാണ് സ്ക്രിപ്റ്റ് വായിക്കുക മൊത്തം. അപ്പോൾ പുള്ളിയുടെ നരേഷൻ ഭയങ്കര രസമായിരുന്നു. അതുപോലെ തന്നെ പിടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര നല്ല രസമായിരുന്നു, അടിപൊളിയായിട്ട് വരിക. ഓൾമോസ്റ്റ് ഒക്കെ നമ്മൾ പിടിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ജയ ജയ ജയഹേ ഇറങ്ങിയപ്പോൾ ഞാൻ കണ്ടൊരു ട്രോളാണ് അതിൽ ബേസിലും ദർശനയും ഫൈറ്റ് ചെയ്യുന്നൊരു സീനിൽ കണ്ടിരുന്നത്. അതില് ബേസിലിന്റെ മുഖം വെട്ടി പെപ്പയുടെ മുഖം വരുമ്പോ ദർശനയുടെ ഒരു ഫോട്ടോ, മാല മാലയിട്ടൊരു ഫോട്ടോ. ഇനീഷ്യൽ കാലഘട്ടത്തിൽ അങ്ങനെ ഒരു ഡിസ്കഷൻ ഉണ്ടായിരുന്നല്ലോ, പെപ്പെ ചെയ്യുന്ന സിനിമകളൊക്കെ ഒരു വയലന്റ് സ്വഭാവത്തിലുള്ള ഒരു സിനിമയാണെന്നുള്ളത്. അപ്പോൾ ഇനി ഇറങ്ങാൻ പോകുന്നതായാലും RDX ചാവേർ രണ്ട് സിനിമകളും ഒരു ആക്ഷന് പ്രാധാന്യമുള്ള സിനിമകളാണ്. ഈ കരിയർ പ്ലാനിങ്ങിൽ എപ്പോഴെങ്കിലും അങ്ങനെ ഒരു ഒരു പ്രീ പ്ലാൻഡ് സ്ട്രക്ചർ ഉണ്ടായിരുന്നോ? കുറച്ചൊരു മാറി ഇപ്പോൾ പൂവനൊക്കെ വരുന്ന 2022 ശേഷമാണ് എനിക്ക് തോന്നുന്നു അല്ലാത്ത കുറച്ച് സിനിമകൾ വരുന്നത്. അങ്ങനെ ഒരു ഡിസിഷൻ ഉണ്ടായിരുന്നു 2022 ശേഷം? അല്ല, എനിക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ എനിക്ക് എല്ലാ എനിക്ക് ഇങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്കിങ്ങനെ മാറി ഇതേപോലെയൊക്കെ സിനിമകൾ, പൂവനെ പോലെയൊക്കെയുള്ള സിനിമകൾ ചെയ്യണമെന്ന് എൻ്റെ മനസ്സിലൊരു ആഗ്രഹം വന്നു. ആ അതോടൊപ്പം എനിക്ക് ആക്ഷൻ സിനിമയും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഒരു ഒരു പ്രത്യേക കാറ്റഗറിനോട് അല്ല, എനിക്ക് ആക്ഷൻ ഇഷ്ടമാണ്, ത്രില്ലർ ഇഷ്ടമാണ്, കോമഡി പടങ്ങൾ ഇഷ്ടമാണ്. ഇതെല്ലാം എക്സ്പ്ലോർ ചെയ്യണമെന്ന് ഭയങ്കര ഒരാഗ്രഹം. അത് നമ്മുടെ മനസ്സിലുണ്ടാവുമല്ലോ, ഒരേ ഇപ്പം ഒരേ കാറ്റഗറിയിലുള്ള സിനിമകൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്കൊരു നമുക്ക് തന്നെ തോന്നില്ല അങ്ങനെ ഒന്ന് ട്രൈ ചെയ്താൽ എങ്ങനെ ഇരിക്കും എന്നുള്ളത്. ആഗ്രഹമുണ്ട്, അതുകൊണ്ടുള്ള പൂവനൊക്കെ ചെയ്തത്. ഈ അജഗജാന്തരം ഇറങ്ങിയപ്പോൾ സുപ്രീം സുന്ദർ അതിൻ്റെ ആക്ഷൻ ഡയറക്ടർ പറഞ്ഞതാ, അതിലൊരു സീക്വൻസ് ഉണ്ട് ആനയുടെ തുമ്പിക്കൈന്ന് ഇങ്ങനെ കറങ്ങി അടിക്കുന്ന ഒരു സീക്വൻസ്, അതിൽ ടോണിജയുടെ ഒരു സിനിമാറ്റിക് റെഫറൻസ് ആണ് തന്നതാണ്. അപ്പോൾ ആരാ ചെയ്യുന്നത് ചോദിച്ചപ്പോൾ ആൻ്റണിയാണ് ചെയ്യുന്നത് പറഞ്ഞപ്പോൾ അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല നമുക്ക് വർക്കൗട്ട് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞത്. അതെന്തായിരിക്കും ആ ഫൈറ്റിൽ ഒരു ഫ്ലെക്സിബിലിറ്റിയും കൂടി ഉണ്ടല്ലോ? അപ്പോൾ ജെല്ലിക്കെട്ടിൽ BTS നമ്മൾ ഡോക്യുമെൻ്ററി കണ്ടതാണ്, ഒരുപാട് മുറിവും ഒക്കെ വന്നിട്ടും പിന്നെയും തിരിച്ചു വരുന്നൊരവസ്ഥ അങ്ങനെയൊക്കെ വന്നത്, അതിലൊരു ഫ്ലെക്സിബിലിറ്റി എങ്ങനെയാണ് ഫൈറ്റ് ചെയ്യുന്നതിന്? അതെനിക്കറിയാമുള്ള എങ്ങനെയാണ് എനിക്ക് ഈ ടൈമിങ് അതിന് അതിനൊരു ടൈമിംഗ് ഉണ്ട് ഈ ഫൈറ്റ് ചെയ്യണതിന്. ഇപ്പം ഡാൻസ് കളിക്കുന്നതിന് ഒരു താളം ഒരു ഫ്ലെക്സിബിൾ അത് ഒരു ഇത് വേണ്ടേ. അതുപോലെ എനിക്ക് എന്തോ ഒരു ഭാഗ്യത്തിന് കിട്ടിയതാണ്, ഞാൻ ഇതുവരെ ലൈഫിൽ അടി ഉണ്ടാക്കാനോ അല്ലെങ്കിൽ റിയൽ ലൈഫിൽ ഇടി പരിപാടികളിലോ അങ്ങനെയൊന്നും, അല്ലെങ്കിൽ ഞാൻ ചെയ്ത ഷോർട്ട് ഫിലിമിനോടുള്ള ഒന്നും ഇടിയോ അങ്ങനത്തെ ഒരു പരിപാടികളില്ലാത്ത വർക്കുകളോ മൊത്തം ചെയ്തതാണ്. എങ്ങനെയാണ് എനിക്ക് ടൈമിംഗ് കിട്ടിയതെന്ന് എനിക്ക് അറിയാൻ പാടില്ല. എന്ന് വെച്ചിട്ട് ഞാൻ അതിനകത്ത് മാസ്റ്റർ ഒന്നല്ല, കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കണം. പക്ഷേ എനിക്ക് അത്യാവശ്യം ഞാൻ ഫ്ലെക്സിബിളാണ് ഫൈറ്റ് ചെയ്യുമ്പോൾ. പക്ഷേ പണ്ടെടുത്ത് നോക്കിയാലും ബലിയാട് ഷോർട്ട് ഫിലിമിലൊക്കെ ഒരു ഫൈറ്റ് സീക്വൻസ് ഒക്കെ ഉണ്ടല്ലോ. ഫൈറ്റ് എന്നൊന്നും പറയാൻ പറ്റില്ല, പരിപാടികളൊക്കെ ഇത് ആ സമയം തൊട്ട് തന്നെ ഫൈറ്റ് ഒരു ഇല്ല. അന്നൊന്നും നമുക്ക് അങ്ങനെ നമ്മൾക്ക് ഇങ്ങനെ അന്നൊക്കെ നമ്മുടെ ഇതെന്ന് പറഞ്ഞാൽ റൊമാൻറ്റിക് സിനിമകൾ ചെയ്യണം അങ്ങനത്തെ പരിപാടികളൊക്കെയാണ് മനസ്സിൽ ഉണ്ടായിരുന്നത്, ക്യൂട്ട് സിനിമകൾ ചെയ്യണമെന്നൊക്കെ. എന്തുകൊണ്ട് ഞാൻ ഇങ്ങനെ എത്തിപ്പെട്ടു എന്ന് എനിക്കറിയില്ല, അത് ദൈവത്തിന് പോലും ചിലപ്പോൾ അറിയാമുണ്ടാവില്ല. അടുത്ത ചെയ്യുന്നത് RDX, RDX അതിൽ ഇപ്പോൾ KGF കൈദി പോലുള്ള സിനിമകൾ ചെയ്ത അൻപരിവാണ് അതിൽ ആക്ഷൻ ഡയറക്ടർ. RDXന്റെ എങ്ങനെയായിരിക്കും അതിൻ്റെ ഒരു ആക്ഷൻ കോറിയോഗ്രഫി, ഒരു ആക്ഷൻ സ്റ്റൈലൊക്കെ എങ്ങനെയാണ്? മാസമാണ്, മാസ പരിപാടിയാണ്. അപ്പോൾ ഒന്ന് രണ്ട് ഇതൊക്കെ എടുത്തു ഓൾറെഡി, ഷൂട്ട് തുടങ്ങിയിട്ട് ഇപ്പോൾ 25 ദിവസമായി, കുഴപ്പമില്ല, അത്യാവശ്യം ഡീസൻ്റ് ആയിട്ട് പരിപാടികൾ പോകുന്നുണ്ട്. ഫുൾ മാസ് ഫാമിലി ഇമോഷൻ, അതാണ്. കുറച്ച് ഇമോഷണൽ പരിപാടികളൊക്കെ ഉണ്ട് അതിൻ്റെ ഒപ്പം മാസം. ആക്ഷനിൽ ഒരു അങ്ങനെ ഒരു കരാട്ടെ ഒരു ബാക്ക്ഗ്രൗണ്ട് വരുന്ന, എൻ്റെ കരാട്ടെ അല്ല, ഞാൻ ബോക്സർ. അതായത് 6 വർഷം മുമ്പ് ബോക്സിങ് ഭയങ്കര സജീവമായിരുന്നു, പക്ഷേ ഇപ്പോൾ ഞാൻ 6 വർഷമായിട്ട് ബോക്സിങ്ങോ ഒരു പരിപാടികളോ ഇല്ലാത്ത ഒരാൾ. അങ്ങനെ അതാണ് അതിൻ്റെ ഒരു എൻ്റെ ഒരു ക്യാരക്ടറിൻ്റെ ഒരു ഇത്. ഇപ്പോൾ വേറെ ഒരു സിനിമ ചാവേറിൻ്റെ ഫസ്റ്റ് ലുക്ക് ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്, അതിൽ ഒരുപാട് ഡീകോഡിങ് എലമെൻറ്റ്സ് ബാക്കി നിർത്തിയിട്ടാണ് അതിൻ്റെ ഫസ്റ്റ് ലുക്ക് ഇറങ്ങുന്നത്. ഇപ്പോൾ ചാവേറിൻ്റെ ഷൂട്ട് കഴിഞ്ഞ് എഡിറ്റിംഗ് സ്റ്റേജിലാണ് നമ്മൾ മോഷൻ പോസ്റ്റർ ഇറങ്ങിയതാണല്ലോ. മോഷൻ പോസ്റ്റർ ഇന്ന് ടീസർ തിയേറ്ററിൽ, ആ ഇന്ന് തിയേറ്ററിൽ ഇറങ്ങിയതാണല്ലോ, ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ടോ? അതിൽ അർജുന അശോകനും കുഞ്ചാക്കോബനും വരുന്നുണ്ട്. ഞാൻ അതിനകത്ത് വളരെ ഒരു ചെറിയ റോളാണ് കേട്ടോ, കുഞ്ഞു റോളാണ്. എന്ന് വെച്ചാൽ
സിനിമയിൽ ഉണ്ടായിരുന്നു, അതാണ് എൻ്റെ റോള്. ഇപ്പൊ ടിനു പാപ്പച്ചന്റെ മുമ്പുള്ള രണ്ട് സിനിമകളായാലും ഒരു സ്പേസിൽ നടക്കുന്ന കഥ, പക്ഷെ അതിലൊരു വിഷ്വൽ സ്റ്റൈലൈസേഷൻ, ഒരു സ്റ്റൈലൈസ്ഡ് മേക്കിംഗ് ആണല്ലോ. ചാവേറിൽ വരുമ്പോ അതെങ്ങനെയാണ്? ചാവേറിൽ പുള്ളി നല്ല പരിപാടി പിടിച്ചിട്ടുണ്ട്. ചാവേർ കുറച്ചും കൂടി എനിക്ക് തോന്നുന്നു ഭയങ്കര ഇമോഷൻ വർക്ക്ഔട്ട് ആക്കിയിട്ടുള്ളൊരു പരിപാടിയാണ്. കുറച്ചുകൂടി ഇമോഷൻ, പിന്നെ ത്രില്ലറും കൂടിയാണ്. ആക്ഷൻ പടമാണെങ്കിലും ത്രില്ലറും കൂടിയാണ് ചാവേർ ലാസ്റ്റ് ആകുമ്പോഴേക്കും. ഇപ്പോൾ വീണ്ടും പൂവനിലേക്ക് വരികയാണെങ്കിൽ, ഇതിൻ്റെ ഡയറക്ടർ വിനീത് വാസുദേവൻ്റെ കുറച്ച് കാലം മുന്നേ ഇറങ്ങിയൊരു ഷോർട്ട് ഫിലിം അനുരാഗ് എഞ്ചിനീയറിംഗ് കണ്ടിരുന്നത്, അടിപൊളി. അതെ, അതില് അതിൽ വർക്ക് ചെയ്ത് ഒരുപാട് പേര്, അതിലെ നായിക, ഇതില് അഖില, അഖില ഇതിലെ പെങ്ങളായിട്ടാണ് അഭിനയിച്ചത്, പെങ്ങളായിട്ട് അഭിനയിക്കുന്നുണ്ട്. അതിന്റെ ഡയറക്ടർ കിരൺ ജോസി ഇതില് അസോസിയേറ്റ് ആയിരുന്നു. അതിന്റെ സിനിമാറ്റോഗ്രാഫർ ആദർശ് അതാണ്, സ്റ്റിൽ ഫോട്ടോഗ്രാഫർ ആയിരുന്നുണ്ട്. അപ്പൊ ഇതൊരു ഒരു സിനാരിയോ കൂടെ ഉണ്ടല്ലോ, ഒരു യാത്രയില് പുതിയതായി വരുന്ന ആളുകളെ ചേർത്ത് പിടിക്കുന്നത്. അപ്പോൾ പെപ്പ ആണെങ്കിലും അങ്ങനെ ഒരു ഷോർട്ട് ഫിലിം ബാക്ക്ഗ്രൗണ്ടിൽ നിന്നും കൂടെ വന്നതാണല്ലോ, ഇതിനെങ്ങനെയാണ് അങ്ങനെ നോക്കിയാണ്? അല്ല, ഞാൻ പറയട്ടെ, പുതിയ കഴിവുള്ള ആളുകൾ കയറി വരട്ടേന്നേ, അപ്പോൾ തന്നെ പുതിയ പുതിയ വർക്കുകൾ, അവരുടെ പുതിയ തോട്ട്സ്, അതൊക്കെ ഒരു ഫ്രഷ്നെസ് ഉണ്ടാവില്ലേ? നമ്മളിപ്പോൾ അത് കണ്ടപ്പോൾ ഭയങ്കര ഫ്രഷ്നെസ് ഫീൽ ചെയ്തില്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ രാത്രി കണ്ടത്, ഞാൻ അപ്പം തന്നെ വിനീതിനെ വിളിച്ച്, പിന്നെ അതിൻ്റെ ഡയറക്ടറിനെയും വിളിച്ച്, പിന്നെ ആദർശിനെ വിളിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്ത് രസമായിട്ടാണ് ചെയ്തേക്കണത്! ഭയങ്കര ക്യൂട്ടായിട്ടുള്ളൊരു ലവ് സ്റ്റോറിയാണ് അവർ പറഞ്ഞേക്കുന്നത്. അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടല്ലേ. അപ്പോൾ അതേപോലത്തെ ഇവർ മാത്രമല്ല, ഇഷ്ടംപോലെ പിള്ളേർ പുറത്തുണ്ട്. അവരൊക്കെ ഇങ്ങനെ വർക്ക് ചെയ്ത് നല്ല ടീമായിട്ടൊന്ന് സിനിമകൾ ചെയ്യട്ടെ, അടിപൊളിയല്ലേ? അപ്പോൾ കുറേ പുതിയ ഫ്രഷായിട്ടുള്ള പുതിയ ടാലൻ്റുകളെയും പുതിയ കുറേ ഷോർട്ട് ഫിലിംസും ഫിലിംസൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ വിനീത് വാസുദേവൻ ഇതിലും ഒരു ക്യാരക്ടർ അഭിനയിക്കുന്നുണ്ട്, അത്തക്കണ്ണൻ. അത്തക്കണ്ണൻ വിജയ് ഫാനായ ഒരു ക്യാരക്ടർ, എൻ്റെ അളിയനാണ്, എൻ്റെ അളിയൻ ക്യാരക്ടറാണ് പുള്ളിയാണ്. എങ്ങനെയാണ് കോമ്പിനേഷൻ? എങ്ങനെയാണ് കോമ്പിനേഷൻ? ഉണ്ട്, കുഞ്ഞു കുഞ്ഞു കോമ്പിനേഷൻസ് ഉണ്ട്, നമുക്ക് അധികം വിട്ടു പറയാൻ പറ്റുന്നില്ല. ഓക്കെ, പൂവൻ വരുന്നു, അതിൻ്റെ കൂട്ടത്തിൽ ഏറ്റവും ആളുകൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതാണ് നൻപകൽ നേരത്തെ മയക്കത്തിൻ്റെ റിലീസ്, പത്തൊമ്പതാം തീയതി റിലീസ് ചെയ്യാൻ വേണം. ലിജോൻ അങ്ങനെ ഒരു ഫസ്റ്റ് തോട്ടോ, അങ്ങനെ ഒരു ഐഡിയ എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ? ഈ രണ്ട് സിനിമ, ലിജോ ഇനി ചെയ്യുന്ന രണ്ട് സിനിമകളുടെയും ഐഡിയ എപ്പോഴെങ്കിലും പെപ്പയിലേക്ക് വന്നിട്ടുണ്ടോ? എൻ്റെ അടുത്ത് ഷെയർ ചെയ്തതാണ്. ആ, ഒരു പ്രാവശ്യം ഞാൻ പോയി ഇപ്പം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ മുക്കാനെ വെച്ചിട്ട് പടം ചെയ്യാൻ പോണവരെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊന്ന് സംസാരിച്ചു, പിന്നെ ലാലേട്ടൻ്റെ ഇതിനെപ്പറ്റി എൻ്റെ അടുത്ത് പുള്ളി സംസാരിച്ചായിരുന്നു. ആ, അങ്ങനെ ജസ്റ്റ് നമ്മുടെ അടുത്ത് പറയും കാര്യങ്ങളെ, അങ്ങനെ ഒരു പരിപാടി ചെയ്യാൻ പോകണ്ട, അങ്ങനെ പറയും പുള്ളി. മലയക്കോട്ടയിലെ കാണാൻ പറ്റുമോ? മലയക്കോട്ട വാലിബലിനൊരു ക്യാരക്ടർ കാണാൻ പറ്റും? ഇല്ല, നിലവിലെന്തായാലും ഒന്നും പറഞ്ഞിട്ടില്ല, ഉള്ള കാര്യം പറയില്ല. പിന്നെ ആശാൻ്റെ ആയുസൊന്നും പറയാൻ പറ്റില്ല, എപ്പോഴാണ് ഇനി വിളി വരാം, ചിലപ്പോൾ ഉണ്ടാവില്ലായിരിക്കും. പുള്ളിയുടെ ഇതാണല്ലോ, പുള്ളിയുള്ള തീരുമാനിക്കുന്നത്. തുടക്കകാലം എടുക്കുകയാണെങ്കിൽ പെപ്പെ ചെയ്യുന്ന നമ്പർ ഓഫ് സിനിമകൾ ഭയങ്കര കുറവാണ്, ഭയങ്കര സെലക്റ്റീവ് ആയിട്ട് വർഷത്തിൽ ഒരു സിനിമ എന്നൊക്കെ പറയുന്ന രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ വിസിബിലിറ്റി ഒരു ഇഷ്യൂ ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്, കാരണം മലയാളം പോലുള്ള ചെറിയ ഇൻഡസ്ട്രി ഒരുപാട് സിനിമകൾ ചെയ്തില്ലെങ്കിൽ വിസിബിലിറ്റി ഇല്ലാത്ത, അങ്ങനെ ഒരു ഡിസ്കഷൻ, അങ്ങനെ ഒരു ചർച്ച ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ ഞാൻ അങ്ങനെ വിശ്വസിക്കണില്ല. നമ്പർ ഓഫ് ഫിലിംസ് കൂട്ടിയിട്ട് കാര്യമില്ല എന്ന്. അതായത്, ഇറങ്ങുന്ന സിനിമ നല്ലതായി കഴിഞ്ഞാൽ മതിയാവും. ഇപ്പം KGF എന്ന് പറഞ്ഞ സിനിമ യഷ് പാൻ ഇന്ത്യ സ്റ്റാറായി, ഒറ്റ സിനിമയാണ്, ഒറ്റ സിനിമയാണ് പാൻ ഇന്ത്യ സ്റ്റാറായി. നമ്പർ ഓഫ് സിനിമകൾ കുറേ ചെയ്തിട്ടല്ല ഇത്, ഒറ്റ സിനിമ മതി ശരിക്കും. അതല്ല പറഞ്ഞത്, ഒരൊറ്റ വെള്ളിയാഴ്ച മതി നമ്മുടെ എന്താ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന നമ്പർ ഓഫ് സിനിമ ക്വാളിറ്റി, സിനിമയുടെ ക്വാളിറ്റി അടിപൊളിയാണെങ്കിൽ എത്രണ്ണം വേണമെങ്കിലും ചെയ്യാം, നല്ല ക്വാളിറ്റിയിൽ ചെയ്താൽ അത്രയും നല്ലത്. അപ്പോൾ അല്ലെങ്കിൽ ഒരെണ്ണമാണ് ചെയ്യണമെങ്കിൽ ഒരെണ്ണം നല്ല രീതിയിൽ ചെയ്താലും അടിപൊളിയാണ്. ഇപ്പം മാസ്റ്ററിലും അങ്ങനെ ഒരു ഒരു റോള് വന്നിരുന്നു, പക്ഷേ അജഗജാന്തത്തിൻ്റെ ഡേറ്റ് ക്ലാഷ് വന്നുകൊണ്ട് ചെയ്യാൻ പറ്റായിരുന്നു. അങ്ങനത്തെ കുറേ, അങ്ങനത്തെ ക്യാൻസൽ ചെയ്ത റോളുകളും കുറേ ഉണ്ടോ? അങ്ങനെ ഒന്ന് മാസ്റ്ററിലെ, പിന്നെ മമ്മൂക്കയുടെ കൂടെ അവസരം കിട്ടിയായിരുന്നു, പിന്നെ സൂര്യയുടെ കൂടെ അഭിനയിക്കാനായിട്ട് ഒരു ചാൻസ് കിട്ടിയായിരുന്നു ഡയറക്ട് വില്ലനായിട്ട്. ഇത്രയൊക്കെ. അത് ക്യാൻസലായി പോയ വേറെ സിനിമകളുമായിട്ടുള്ള ഇതിൻ്റെ ഇതിൽ ഡേറ്റിൻ്റെ പ്രശ്നമായിട്ട് അങ്ങനെ. അപ്പോൾ പൂവനും ഇനി വരാൻ പോകുന്ന സിനിമകൾക്കും എല്ലാ ആശംസകളും. താങ്ക് യു ബ്രദർ, താങ്ക് യു, അടിപൊളിയോട്ടെ, താങ്ക് യു.